ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാട ചിക്കൻ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് കുട്ടികൾക്കായാലും അതുപോലെ മുതിർന്നവർക്കായാലും നല്ല ഔഷധമായിട്ട് കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിലും നല്ല അടിപൊളി ചിക്കനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതവിടെ 4 ചിക്കൻ ഇതവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു ഒരു ഇറച്ചിയുള്ള ആ ഒരു ഭാഗം നമുക്ക് കത്തി വെച്ചൊന്ന് വരഞ്ഞു കൊടുക്കണം. അപ്പോൾ പണ്ട് മുതലേ ഒരു ചൊല്ലുണ്ട്, 1000 കോഴിക്ക് അരക്കാട. അപ്പോൾ ഒന്നും ഇല്ലാണ്ട് അങ്ങനെ പറയില്ലല്ലോ അല്ലേ. അപ്പോൾ ഇത് നമുക്ക് നല്ല ആവശ്യമായിട്ടുള്ള ചിക്കൻ ആട്ടാ. അപ്പോൾ ഞാൻ ഇതവിടെ 4 ഇതുപോലെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള ഒരു മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 നാരങ്ങയുടെ പകുതി നീര് കൂടി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് ഇതൊന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മസാല ഇതവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ മുകളിൽ ഈ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തുന്നത് വരെ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. അങ്ങനെ ഞാൻ ഇതവിടെ മുഴുവൻ ചിക്കനും മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗവിലേക്ക് ഒരു പാത്രത്തിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓയിൽ ഇതവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ചെറുതായതുകൊണ്ട് 4 ഒന്നിച്ചിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതവിടെ 4 ഇതവിടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ആയി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ബെല്ലൈക്കണും അമർത്തണം. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുഴുവൻ ഇതവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടി ഫ്രൈ ആയി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇതവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇതവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ ഞാൻ ഇതവിടെ ചിക്കൻ മുഴുവനും എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. നമുക്ക് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ദോശയുടെ കൂടെയും അതുപോലെ ചപ്പാത്തിയുടെ കൂടെയും അതല്ല വെറുതെ കഴിക്കാനായാലും നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിക്കനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.